വാക്കുന്നതിൽ ഓരോരുത്തരുടെ പാട്ടാണ്. 4 നാടുകൾ കാരണന്മാർ ഇടപെടത്താനെത്താറ് ആ 4 വർണ്ണത്തിന് അങ്ങനെ ബടാല മാണികേശ്വരന്, ശാസ്ത്രേശ്വരന്, മദനന്തേശ്വരന്, 14 തമ്പ്രാട്ടിനെ, കൃഷ്ണമൂർത്തിനെ, കാരക്കാട് കരകത്തിന് ഗുരുകാരണന്മാരെ മുന്നയിച്ച് പറയുന്ന ബാധ്യതയല്ലെങ്കിൽ ഞങ്ങളെ ഔത്താന അജീർണ സരിക്കുന്ന സമയത്ത് ആ 10 സേത്തിൽ അതിന് പുനഃപ്രതിഷ്ഠാക്കണമെല്ലാം തീരുമാനിച്ച പ്രകാരം ആ സ്വർണ്ണ പ്രശ്നം വെച്ച് സ്വർണ്ണ പ്രശ്നത്തിൽ അത് ಶಿಲಾಮಯದ ಅವತಾನ ಕೆಟ್ಟೋಣ ಹೇಳ್ತಿ ಆ ಪ್ರಶ್ನೆ ಕಂಡ ಪ್ರಕಾರ 4 ನಾಡಿನ ಪ್ರಜೆಗಳು അങ്ങനെ 4 ഇന്നത്തെ നാൾക്ക് ആ ശിലാമല നാളെ മൂർത്താകുമ്പോൾ ഇന്ന് ആ ശിലാമലൻ്റെ ശോഭയാത്ര ആക്കി ഇന്ന് കനീരാസിക്ക് എനിക്ക് പത്തുണ്ടായി തീരുമാനിച്ച പ്രകാരം ഞങ്ങളെ 8 ലക്ഷത്തിൻ്റെ സംസാരം ഇന്ന് കൃഷ്ണകർത്താവിനുള്ള അയാളെ കയ്യിൽ ഇന്ന് ഞങ്ങൾ അയാൾ ഇന്ന് കണ്ടെത്തുന്ന നാട്ടിൽ പോയിട്ട് ഉദ്യോഗം ചെയ്യുന്നവർക്കത്തെ ചെരമനസോ അയാൾ ഉദ്യോഗം ചെയ്യുന്നവിടെ അയാളെ 10 ആളെ കൊണ്ടിട്ട് ഉദ്യോഗം ചെയ്യിപ്പിക്കുന്നത് അയാളുടെ ഉദ്യോഗത്തിൽ അയാൾക്ക് ഉത്തരോത്തര അഭിവൃദ്ധിയാക്കി കൊടുത്തതു അത് ഇനി പിന്നെ ഉന്നത സ്ഥാനಕ್ಕೆ ಒಂದು ಯೋಗ್ಯವಾಗಿ ഉണ്ടാക്കി കൊടുത്തതു അയാൾ ഏതെല്ലാം കാര്യം വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ സാധിച്ചു കൊടുത്തു അയാൾക്ക് ഭവനത്തിൽ ನೆಮ್ಮದಿಗೆ ಯೋಗ್ಯವಾಗಿ ഉണ്ടാക്കി കൊടുത്തു അയാൾ ಯಾವ കളത്തിൽ കയ്യെടുത്ത് അഭിമാനത്തിന് ഐശ്വര്യത്തിന് കുറച്ച് നടത്തി കൊടുക്കുന്നു ഭവനത്തിന് അന്തരಕ್ಕೆ ಬರದೆ ഇന്ന് അയാൾ ഉദ്ഘാടനಕ್ಕೆ ನಮ್ಮ ಸ್ವೀಕರಿಸಿದವർക്ക് ಅನುಗ್ರಹಿಸಿದ 5 ದೀಪಪ್ರಕಾಶವೆಲ್ಲಮೆ ಅವರ ತರವಾಗಿ ಕೋರಿಕೆ ಬೆಳ್ಳത്തിന് ಕತ್ತಿ ದೀಪದ ಕಮ್ಮಿನಾಳು ಬೈದು ಒಂದೊಂದು ಊರಾಗಿದ್ದು ಎಲ್ಲರಿಗೂ ಆರೋಗ್ಯ ಕೊಟ್ಟು ಸಂಪತ್ತು ಕೊಟ್ಟು ಐಶ್ವರ್ಯ ಕೊಟ್ಟು ನಿಶ್ಚಕಾರ ಸಾಧಿಸಿ ഇന്ന് അമൃതകളിൽ ആ ശിലാക്കല്ലിലൂടെ എത്തിച്ചവർക്ക് അതിൻ്റെ നാളെ ആ പണി അവർ തുടങ്ങി അവർക്ക് 1000 പണിനെ അവരെ കയ്യിൽ നമുക്ക് പണിയാക്കിയിട്ട് കൊടുത്തു 1000 ഞങ്ങൾക്ക് ഔത്താനത്തിന് പുനഃപ്രതിഷ്ഠാക്കി ബ്രഹ്മസ്ഥ ಯೋಗ್ಯಭಾಗ എല്ലാവർക്കും നോക്കുന്ന ಯೋಗ್ಯಭಾಗ ഉണ്ടാക്കിട്ടുണ്ട് ബൊവ്വാര തമ്പ്രാട്ടി 4 കാരക്കാർ ഗുരുകാരണം
ಮಾಡಿದಾಯಿತು ಗೋಬಳಗ ನನ್ನವೆಂದು ನಿರ್ಧರಾಯಿತು ಯಾವ ನಿಮಿತ್ತವೆಂದು ಚಿಂತೆ ಮಾಡಿದಾಯಿತು ಗೋಬಳಗ ನನ್ನವೆಂದು ನಿರ್ಧರಾಯಿತು ಯಾವನಾದರೇನು ಇವನ ಕ್ಷಣವು ಕಾಣದೆ ಯಾವನಾದರೇನು ಇವನ ಕ್ಷಣವು ಕಾಣದೆ ಈತನ ಕಳೆಯುವುದೇ ದೊಡ್ಡ ಭಾರವಾಯಿತು ಈತನ ಕಳೆಯುವುದೇ ದೊಡ್ಡ ಭಾರವಾಯಿತು ಕೊಳ್ಳಲನೂದುವ ಕೃಷ್ಣ ಕೊಳ್ಳಲನೂದುವ ಕೊಳ್ಳಲನೂದುವ ಕೃಷ್ಣ ಕೊಳ್ಳಲನೂದುವ
ಜನ್ಮ